So, we will talk about computer organization and architecture in the previous year question papers. So, starting off with module 1. First question is, compare auto increment and auto decrement addressing modes with examples. So, we will talk about auto increment and auto decrement. Very important question, especially in addressing modes. Module 1 is one of the important portions. So, the answer is, auto increment, EA stands for the effective address. That effective address you see that we operand in fetch. Upam Adame Namal effective address you see the operand French FH the kinetta, E Uru content of the register, it will automatically increment to point the next item. Ada the Uri list, Yanipa first element in a access Edu Nandangil, the content will automatically increment so as to access the next element. Adana auto increment mode. Adana number denote another parenthesis register cheddata, Adinda Porto plus sign which is Anamala auto increment mode in a denote another. Auto decrement. Basically, content of the register. First, we decrement the decrement. Decrement is effective address. That is the use of operand access. So, ri in the parenthesis minus sign you see the auto decrement. Now, we will look example. Add r1 plus comma r2. This is the auto increment mode you see the example. Next question parayunnathu, outline the steps involved in the execution of an instruction. Namukkarayam oru instruction execute cheyan vendite basically namukku naalu steps aanullathu, fetch, decode and fetch, decode, execute. That is write the output. Now, we have nammal oru example vechittanu cheyyunnathu, adayathu add r3 R1 which means that R3 content nammal edukkanam adine R1 ilote add cheyanam adu kaniṭṭu result R1 il store cheyanam idinayittu nammal basically itrayum steps aanu follow cheynathu fetch the instruction fetch the operands perform the addition and load the result adu parnju pole fetch adu kaniṭṭu decode cheya instructions ine adu kaniṭṭu execute cheya and load the final result. This is the use of this execution line. So, first, we will start with a single bus architecture. This is the use of the steps. Just the diagram which we will explain. Starting PC out. That is PC program counter instruction store. So PC the present instruction we port. This instruction namala decode MAR MDR use. So MAR address MDR data. Upon PC out PC instruction namala MAR load. Chainum and read. So itrayana MAR and we're in the process. Parallel light, Namaka Vir in the Vir require in the shell PC number increment. So PC increment in the 1000 and PC address in the Dingila, 1004 Akitan, next PC, either Viking, next instruction in 1004 Lana Katakanada. So hence we are selecting for adding it, other Gainish, is it load number input to go to Kwan, is it the number output edukuyana. So which means that this PC instruction increment cheyan step cheynathu ithrayum sambhavam cheynathu z out edukkunu PC lotu cheyunu and MAR ne read cheyidondirikkana so we are waiting for this memory function for completing. Appam nammal ippo cheyda rendu step aanu onnu MAR lotu PC de present instruction kodukkunu rendu PC ne increment cheyunu endina next instruction lotu point cheyya appo MAR il kodutha information MDR il namaku decode cheythu kittunnundu adayith MDR out and also IR instruction register il endanu kadakkanadhu present in the instruction which is executing and so IR load namada present instruction whatever is executing nammal edukkunu nammal ivada parna question enda R3 de content namakku read cheyanam adayad R3 kattullad oru memory location aayirikkum R3 il ninnu namakku oru content read cheyanam appo adinayittu nammal cheyyunnathu enda nu cheyyal R3 de aa oru content ine edukkunu again that is an address adoru memory location aanu adukondu nammal again MAR read option nammal kodukkunu W MFC cheyunu nammal memory function complete cheyan vendittu nilkunu appam ee oru MAR inde completion ivide aanu varunathu evide MDR il so nammal ippo cheyidathu ithrollu
പി സിയുടെ ഇൻസ്ട്രക്ഷൻ നമ്മൾ റീഡ് ചെയ്തു, എം എ ആറിലോട്ട് കൊടുത്തു, എം ഡി ആറിൽ നിന്ന് നമുക്ക് ഇൻപുട്ട് കിട്ടി, ഔട്ട്പുട്ട് കിട്ടി, ഐ ആറിലോട്ട് നമ്മളത് സ്റ്റോർ ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പി സിനെ ഇൻക്രിമെൻറ്റ് ചെയ്തു. ആർ ത്രീയുടെ കണ്ടൻറ്റ് ആസ് ഇറ്റ് ഇസ് എ മെമ്മറി അഡ്രസ്, സ്ട്രെയിറ്റ് രജിസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ ഇവിടെ ആർ വൺ ഔട്ട് ചെയ്ത പോലെ ചെയ്താൽ മതി. ഇവിടെ ഒരു കണ്ടൻറ്റ് മെമ്മറി അഡ്രസ് ആയതുകൊണ്ടാണ് നമ്മൾ ആർ ത്രീനെ പുറത്താക്കുന്നത്. ആർ ത്രീനെ എടുക്കുന്നു, അഗെയിൻ മെമ്മറി റീഡ് ഫംഗ്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നു, എം ഡി ആറിൽ നമുക്ക് കിട്ടുന്നു. ഓക്കെ, അപ്പം ഈ ഒരു വൈഡ് അവിടെ നമുക്കറിയാം ഇതൊരു മൾട്ടിപ്ലക്സറാണ്, നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. കോൺസ്റ്റൻറ് ഫോർ ഉണ്ട് നമുക്ക്, അല്ലാന്നുണ്ടെങ്കിൽ വൈഡ് ഇൻപുട്ട് ഉണ്ട്. കോൺസ്റ്റൻറ് ഫോർ നമ്മൾ യൂസ് ചെയ്യുന്നത് പി സിയുടെ ഇൻക്രിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇറ്റ്സ് ഓൾറെഡി സെറ്റ്. അപ്പം നമ്മൾക്ക് ഇവിടെ ഈ വൈഡ് പോർഷനിൽ നമുക്ക് എം ഡി ആറിൽ നിന്ന് വരുന്ന എന്താ ഔട്ട്പുട്ട് കിട്ടുന്നു. സോ വൈ വിൽ ബി ഹാവിങ് ദി കണ്ടൻസ് ഓഫ് ആർ ത്രീ. ബിയുടെ സൈഡിൽ, അതായത് എ എൽ യുവിൻ്റെ ഒരു സൈഡിൽ ആർ ത്രീയും അടുത്ത സൈഡിൽ നമ്മൾ ആർ വണ്ണും ഔട്ടാക്കുകയാണ്. ഇത് രണ്ടും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നു, ഇസഡിൽ നമുക്ക് ഔട്ട്പുട്ട് ഉണ്ട്. സോ ആ ഇസഡിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ ആർ വണ്ണിലോട്ട് കയറ്റാണ് ചെയ്യുന്നത്. ഇപ്പം ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഇറ്റ്സ് ജസ്റ്റ് ത്രീ മാർക്ക് ക്വസ്റ്റ്യൻ, ഇത്രയും സ്റ്റെപ്സ് എഴുതിയാൽ മതിയാവും. നെക്സ്റ്റ് വരുന്നത് അഗെയിൻ ദ സെയിം ക്വസ്റ്റ്യൻ, ഡിസ്ക്രൈബ് ഓട്ടോ ഇൻക്രിമെൻറ്റ് ആൻഡ് ഡിക്രിമെൻറ്റ് അഡ്രസ്സിംഗ് മോഡ്. അപ്പം അത് നേരത്തെ പറഞ്ഞതാണ്. നെയിം ദ രജിസ്റ്റേഴ്സ് വിച്ച് ആർ കണക്റ്റഡ് ടു ബോത്ത് എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ ബസ്. വാട്ട് ആർ ദി സിഗ്നൽസ് അസോസിയേറ്റഡ് വിത്ത് ദീസ് രജിസ്റ്റേഴ്സ്? സോ ബേസിക്കലി നമ്മളുടെ എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ ബസ്സിനെ കണക്ട് ചെയ്യുന്ന രണ്ട് രജിസ്റ്റേഴ്സ് എം ഡി ആർ ആൻഡ് എം എ ആർ ആണ്. എം ഡി ആർ സ്റ്റാൻഡ്സ് ഫോർ മെമ്മറി ഡേറ്റ രജിസ്റ്റർ ആൻഡ് എം എ ആർ സ്റ്റാൻഡ്സ് ഫോർ മെമ്മറി അഡ്രസ് രജിസ്റ്റർ. സോ എം ഡി ആറിനും എം എ ആറിനും ഇവർ തമ്മിലായിരിക്കും നമ്മൾ എക്സ്റ്റേണൽ ഇൻറ്റേർണൽ ബസ് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ. നമുക്കിവിടെ കാണാൻ പറ്റും ഇൻറ്റേർണൽ പ്രോസസ്സർ ബസ്സുമായിട്ടും എന്നാൽ എക്സ്റ്റേണൽ മെമ്മറി ബസ്സുമായിട്ടും ഈ രണ്ട് ബസ്സുകൾ തമ്മിൽ കണക്ട് ചെയ്തതാണ് എം എ ആറും എം ഡി ആറും. സോ ഇതിൻ്റെ കൺട്രോൾ സിഗ്നൽസ് ഒക്കെയാണ് അല്ലെങ്കിൽ ആ കൺട്രോൾ സീക്വൻസ് ആണ് നമ്മളിവിടെ മെൻഷൻ ചെയ്തേക്കുന്നത്. സോ ഇതിനോട് അസോസിയേറ്റ് ചെയ്യുന്ന സിഗ്നൽസ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് അഗെയിൻ റീഡ് ആൻഡ് റൈറ്റ്. റീഡ് ആൻഡ് റൈറ്റ് സിഗ്നൽസ് ആണ് നമ്മൾ ഈ ഒരു രണ്ട് രജിസ്റ്റേഴ്സിൽ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗിവ് ദ സിഗ്നിഫിക്കൻസ് ഓഫ് ഇൻസ്ട്രക്ഷൻ സൈക്കിൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻസ്ട്രക്ഷൻ സൈക്കിൾ എന്ന് പറയുന്നത് ഈ നാല് നാല് സെക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്, ഫെച്ച്, ഡീ കോഡ്, റീഡ് ആൻഡ് എൻ കോഡ്. പക്ഷേ ഇതിൻ്റെ പക്ക വർക്കിംഗ് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തിങ് പ്രോഗ്രാം കൗണ്ടർ, നമ്മൾ നേരത്തെ ചെയ്ത സ്റ്റെപ്സ് തന്നെയാണ് ഇതും. പ്രോഗ്രാം കൗണ്ടർ അല്ലെങ്കിൽ പി സിയിലെ നമ്മൾ ഫസ്റ്റ് രജിസ്റ്ററിലോട്ട് പോയിൻറ്റ് ചെയ്യുവാണ്. ഈ പി സിയുടെ കണ്ടൻറ്റിനെ നമ്മൾ എം എ ആറിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പം എം എ ആർ റീഡ് സിഗ്നൽ എന്നാണ് പറയുന്നത്, റീഡ് സിഗ്നൽ വഴി ആ ഒരു എന്നാണ് പറയുന്നത് ആ ഒരു കണ്ടൻറ്റിനെ റീഡ് ചെയ്യുവാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഔട്ട്പുട്ടിനെ എം ഡി ആറിലോട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. നമുക്ക് ഒരു ഇൻസ്ട്രക്ഷൻ വരുമ്പോഴത്തേക്കും ഒരു ഇൻസ്ട്രക്ഷനും ഉണ്ടാവും, അതിൻ്റെ കൂടുതൽ ഓപ്പറൻസും ഉണ്ടാവും. സോ അങ്ങനെയായിരിക്കും നമ്മളിതിനെ എന്താ ഡീകോഡ് ചെയ്യാന്ന് പറയുന്നത്. സോ പി സി ഉണ്ട്, സോ പി സി എം എ ആർ ആൻഡ് എം ഡി ആർ. എം എ ആറിലോട്ട് നമ്മൾ റീഡ് സിഗ്നൽ യൂസ് ചെയ്തിട്ട് എം ഡി ആറിലെ കണ്ടൻറ്റ് സ്റ്റോർ ചെയ്യും. ആ എം ഡി ആറിലെ കണ്ടൻറ്റ് ഇസ് ട്രാൻസ്ഫർ ടു ഐ ആർ. നമ്മൾ നേരത്തെ ഈ സീക്വൻസ് ഡയഗ്രാമിൽ കാണിച്ച സെയിം സ്റ്റെപ്സ് തന്നെയാണ് നമ്മൾ താഴോട്ട് പറഞ്ഞു പോകുന്നത്. ആൻഡ് എഗെയിൻ എം ഡി ആർ കഴിഞ്ഞിട്ട് ഐ ആർ, അത് കഴിഞ്ഞിച്ച് നമ്മൾ എന്താണ് ചെയ്തത്, നമ്മൾ ഓപ്പറൻസിനെ ഫെച്ച് ചെയ്യാണ് ചെയ്തത്. വൈ? ഫോർ ദി അർത്ഥമെറ്റിക് ലോജിക് യൂണിറ്റ് ടു പെർഫോം ദി കാൽക്കുലേഷൻസ്. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എ എൽ യുവിൽ നമ്മൾ കാര്യങ്ങൾ പെർഫോം ചെയ്യും. അത് കഴിഞ്ഞിട്ട് റിസൾട്ട് നമ്മൾ വേറെവർ രജിസ്റ്റർ ഇസ് ബീൻ ആസ്ഡ് അല്ലെങ്കിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത രജിസ്റ്ററിലോട്ട് നമ്മൾ റിസൾട്ട് സ്റ്റോർ ചെയ്യും. അപ്പം അത്രയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പി സി നമ്മൾ നെക്സ്റ്റ് ഇൻസ്ട്രക്ഷനിലോട്ട് ഇൻക്രിമെൻറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ബേസിക്കലി നമ്മൾ അവിടെ നേരത്തെ പറഞ്ഞ ഇത്രയും എടുത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ താഴെടുത്ത് പറയുന്നത്. സോ ദിസ് ഇസ് ദി ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ദിസ് ഇസ് ഹൗ ആൻ ഇൻസ്ട്രക്ഷൻ സൈക്കിൾ വർക്ക്സ്. അപ്പം നമുക്കിവിടെ പറയാം സ്റ്റാർട്ട്, ഫെച്ച് ദ നെക്സ്റ്റ് ഇൻസ്ട്രക്ഷൻ, എക്സിക്യൂട്ട് ദി ഇൻസ്ട്രക്ഷൻ. അപ്പം ഒരു ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അടുത്ത അതിൻ്റെ കംപ്ലീഷനിൽ തന്നെ നെക്സ്റ്റ് ഇൻസ്ട്രക്ഷനെ നമ്മൾ ഫെച്ച് ചെയ്യാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇറ്റ് ഗോസ് ഓൺ ടു ഹോൾട്ട്. സോ ദാറ്റ് ഈസ് ദി സിഗ്നിഫിക്കൻസ് ഓഫ് ദി ഇൻസ്ട്രക്ഷൻ സൈക്കിൾ. നെക്സ്റ്റ് ഇസ് ഡിസ്റ്റിംഗ്വിഷ് ബിറ്റ്വീൻ ബിഗ് ഇന്ത്യൻ ആൻഡ് ലിറ്റിൽ ഇന്ത്യൻ നൊട്ടേഷൻ ആൻഡ് ഓൾസോ ഗിവ് ദി സിഗ്നിഫിക്കൻസ് ഓഫ് ദിസ് നൊട്ടേഷൻ. ബിഗ് ഇന്ത്യൻ എന്ന് പറയുന്നത് ബേസിക്കലി നമ്മുടെ ലോ അഡ്രസ് ബൈറ്റ് അഡ്രസ്സുകളെ നമ്മൾ മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റിൽ പ്ലേസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമുക്കറിയാം 0 1 2 3 എന്ന് പറയുമ്പോൾ 0 ആണ് ഏറ്റവും ലോവസ്റ്റ്. ഈ സീറോയിനെ നമ്മൾ
ഏറ്റവും മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ്സ് നമുക്കറിയാം എം എസ് ഡി ഇവിടെയും എൽ എസ് ഡി ഇവിടെയാണ് വരുന്നത്. സോ ഇവിടെയാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. സോ 0, 1, 2, 3 ഇങ്ങനെയായിരിക്കും നമ്മൾ സ്റ്റോർ ചെയ്യുന്നത് എവിടെ, ബിഗ് ഇൻറ്റിൻ്റെ കേസിൽ. അപ്പം ഇവിടെ കണ്ട 4, 5, 6, 7 ഇങ്ങനെയായിരിക്കും നമ്മൾ സ്റ്റോർ ചെയ്യുക. അതേസമയം ലിറ്റിൽ ഇൻഡ്യൻ ആകുമ്പോഴത്തേക്ക് എങ്ങനെയാണ്, ലിറ്റിൽ ഇൻഡ്യൻ ആകുമ്പോഴത്തേനും നമ്മൾ ഇവിടെ ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ബിറ്റിൽ വരുന്നത് ഹയസ്റ്റ് വാല്യൂ ആയിരിക്കും. ഇത് 4 ബിറ്റ് ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്, സോറി 4 ബൈറ്റ്സ് ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് 4, 4 വെച്ചെടുക്കുന്നത്. അപ്പം യെസ് ലിറ്റിൽ ഇൻഡ്യൻ എന്ന് പറയുമ്പോഴത്തേനും ഇറ്റ്സ് ഇൻ ദി ഓപ്പോസിറ്റ് ഓർഡറിങ്. ഇപ്പം ലോവർ ബൈറ്റ് അഡ്രസ്സിന് ഏറ്റവും ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബൈറ്റിലായിരിക്കും നമ്മൾ സ്റ്റോർ ചെയ്യുക. സോ അത്രയാണ് നമ്മളുടെ എന്താ പറയുന്നത് മോഡ്യൂൾ 1 പാർട്ട് എയുടെ ക്വസ്റ്റ്യൻസ്.